पृच्छामि त्वं धर्मसमूढान् चेतः यच्छ्रेयः सान्निश्चितं ब्रूहि तन्मे शिष्यस्तोऽहं शाधि मां त्वं प्रपन्नम् देहिनोऽस्मिन् यदा देहे कौमारं यौवनं जरा तदा देहान्तरप्राप्तिः धीरस्तत्र न मुह्यति न जायते म्रियता वा कदाचित् नायं भूत्वा भविता वा न भूयः अजो नित्यशाश्वतो अयं पुराणं न हन्यते हन्यमाने शरीरे 23 അല്ലേ മാതാജി പറഞ്ഞ? അതെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ചൊല്ലിയ നമ്മളെ ഉപദേശാമൃതത്തിന്റെ ശ്ലോകം ചൊല്ലാൻ സമയം ഉണ്ടാവില്ല നമുക്ക്. അത് നമ്മൾ ചൊല്ലേണ്ടി വരും. ഇപ്പൊ എല്ലാവരെ കൊണ്ട് ചൊല്ലിപ്പിക്കും, പറയിപ്പിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഒരെണ്ണം നമ്മൾ എടുത്തല്ലേ ഇന്നലെ? ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വിഷ്ണുപ്രേഷ്ഠായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ ഒന്നാമത്തെ ഉപദേശം നമ്മൾ കണ്ടു. രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് കൊടുത്ത 11 കത്തിൽ ആദ്യത്തെ കത്തിലെ ആദ്യത്തെ ഒരു കത്താണ് നമ്മൾ പറഞ്ഞത്. 11 ഉപദേശങ്ങളായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഉപദേശം എന്തായിരുന്നു? ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകള്, അല്ലെങ്കിൽ ഒരു ഗുരു ഏതൊക്കെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനായിരിക്കണം എന്നാണ് നമ്മൾ ഒന്നാമത്തെ ഉപദേശത്തിൽ കണ്ടത്. എങ്ങനെയാണ് പറഞ്ഞത് ഒന്നാമത്തെ ഉപദേശം? ആരാണ് പറയാ? വാക്കിന്റെ ത്വരയെയും മനസ്സിന്റെ ത്വരയെയും വയറിന്റെ ത്വരയെയും ക്രോധത്തിന്റെ ത്വരയെയും ജനനേന്ദ്രിയത്തിന്റെ ത്വരയെയും ഇതെല്ലാം സഹിക്കുന്നവൻ ധീരനാണ്. അവന് ലോകം മുഴുവനും ഭക്ഷ്യന്മാരുണ്ടാകാൻ അർഹതയുണ്ട്. വിട്ടല്ലോ മാതാജി. ജിഹ്വയുടെ ത്വരയെയും ഇല്ല, ജിഹ്വയും കൂടിയുണ്ട്. വേറൊരാള് പറഞ്ഞ വാക്കിന്റെ ത്വരയും സംസാരിക്കാനുള്ള വാസനയും മനസ്സിന്റെ ത്വരയെയും നാവിന്റെ ത്വരയെയും വയറിന്റെയും ജനനേന്ദ്രിയ ഈ ത്വരകളെല്ലാം യാതൊരുവനാണോ സഹിക്കുന്നത് ആ ധീരൻ ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്തുവാൻ കഴിവുള്ളവനായി തീരും. കഴിവുള്ളവനായിരിക്കും. അതായത് നമ്മൾ പറഞ്ഞു അല്ലെ, 6 കാര്യങ്ങൾ പറഞ്ഞു. വാചോ വേഗം വാക്ക്, മനസ്സ്, വാചോ വേഗം മനസ്സ്, ക്രോധം മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 6 കാര്യങ്ങളുടെ ത്വരയെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള കഴിവ് ആർക്കുണ്ടായിരിക്കും? ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. വേറെ ഒരാൾ പറഞ്ഞേ. ഹരേ കൃഷ്ണ. വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, നാവിന്റെ ത്വര, വയറിന്റെ ത്വര നിയന്ത്രിക്കുവാൻ കഴിയുന്നവൻ ധീരനാണ്. അവൻ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാള് പറയുമ്പോ വേറെ ആരും പറയാതിരിക്കട്ടാ. ഹരേ കൃഷ്ണ. വേറെ ഒരാൾ പറഞ്ഞേ. വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, നാവിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര, ഇവയെല്ലാം ആർക്കാണോ നിയന്ത്രിക്കാൻ കഴിയുന്നത് അവന് ഭൂമി മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാൻ സാധിക്കും അല്ലെ. ഒന്നാമത്തെ ഉപദേശം പഠിച്ചു എല്ലാവരും. ഇത് പഠിക്കണം നമ്മള്. ഇപ്പൊ ഒന്നാമത്തെ ഉപദേശം എല്ലാവർക്കും മനസ്സിലായി. വാചോ വേഗം, മനസാ ക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉദര ഉപസ്ഥ വേഗം, ഏതാൻ വേഗാൻ യാ വിഷഹേത ധീരഃ സർവാമപി.
വാക്കിന്റെ ത്വര പുസ്തവേഗം ക്രോധത്തിന്റെ ത്വര വിഷഖേദൂരം സ്വസ്ഥം. ഇതിന്റെയൊക്കെ ത്വരയെ നിയന്ത്രിക്കാൻ കഴിയുന്നവൻ ധീരനാണ്. അവന് ഈ ഭൂമിയെ ശിക്ഷപ്പെടുത്താനുള്ള അർഹതയുണ്ടായിരിക്കും എന്നാണ് നമ്മൾ ഒന്നാമത്തെ ഉപദേശം നമ്മൾ കണ്ടത്. ഇത് ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞ മീനിങ് പഠിച്ചാൽ മതി. നമ്മൾ ലെവൽ 5 എത്തുമ്പോ ഈ ശ്ലോകം കൂടി പഠിക്കേണ്ടി വരും. കേട്ടല്ലോ? ഇപ്പൊ നമുക്ക് മീനിങ് മാത്രം മനസ്സിലാക്കി പോയാൽ മതി, പഠിച്ചു പോയാൽ മതി. ലെവൽ 5 എത്തുമ്പോ ശ്ലോകവും വേണം, മീനിങ്ങും വേണം. അപ്പോഴേക്കും നമ്മൾ ഭയങ്കര മാറിയിട്ടുണ്ടാവും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒന്നും ആയിരിക്കില്ല നമ്മളൊക്കെ തന്നെ 16 റൗണ്ട് നാമൊക്കെ ജപിച്ച് നമ്മൾ ഭയങ്കര സൂപ്പർ ആയിട്ടുണ്ടാവും. നമുക്കതൊക്കെ പുഷ്പം പോലെ പറ്റും, ഭയങ്കര വേഗം നമുക്ക് പറ്റും. പറഞ്ഞതാണ് ആദ്യമേ തന്നെ, ആരും പേടിച്ചിട്ട് ക്ലാസ് ഒന്നും നിർത്താൻ നിൽക്കണ്ട. നമുക്ക് പഠിക്കാനുള്ള വഴികളൊക്കെ അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോഴേ തന്നെ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അത് പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ് നമ്മൾ അതൊക്കെ കിട്ടുന്നത്. ഈ ക്ലാസ് ഒക്കെ കിട്ടാന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്. ഭഗവത്ഗീത നമുക്കറിയാം, യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടത്തിന് കിട്ടും. നമുക്ക് പലതരത്തില് ഏത് ടൈപ്പ് ക്ലാസ് വേണമെങ്കിലും ഭഗവത്ഗീത കിട്ടും നമുക്ക്. പക്ഷെ ഉപദേശാമൃതം നിങ്ങൾ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ല ക്ലാസ്സുകൾ. ഇപ്പൊ ഇതിന്റെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടില്ല അങ്ങനെ. കാരണം ഈ ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഭക്തിരസാമൃതം എന്നൊക്കെ പറഞ്ഞത് അത്രയും ആരും ക്ലാസ്സുകളൊന്നും കൊടുക്കുന്നതല്ല. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കുറവ് 8000 രൂപയാണ് ഈ കോഴ്സ് ചെയ്യാനായിട്ട് മേടിക്കുന്നത് പൈസ. അത്രയും പൈസ കൊടുത്തിട്ട് പഠിക്കുന്ന ഒരു കോഴ്സാണ് ഇതെല്ലാവരും. അതാണ് നമുക്ക് ഇവിടെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പൊ നമ്മൾ അത്രയും കേരളത്തിൽ സെന്ററുകളെല്ലാം ഉണ്ടോ മാതാജി? കേരളത്തിൽ സെന്ററുകളൊക്കെ ഉണ്ട് മാതാജി, പല സ്ഥലത്തും ഉണ്ട്, ഓരോ ഡിസ്ട്രിക്റ്റിലും ഉണ്ട്, നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ന് മനസ്സിലാക്കുക. അപ്പൊ അത് പഠിക്കുന്നത് നമ്മൾ അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ആണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം അത് അവിടെ പൈസ കൊടുത്ത് പഠിപ്പിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ആഗ്രഹമുള്ളവർ പഠിച്ചാൽ മതി. അതാണ് അതിന്റെ ഉദ്ദേശം. അല്ലാണ്ട് പൈസരല്ല അവിടെ പറയുന്നത്. മെയിൻ ആയിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ആഗ്രഹമുള്ളവരാണ് അപ്പൊ അത് പഠിക്കുന്നത്. അല്ല ഇപ്പൊ നമ്മൾ ഫ്രീ ആയിട്ടാവുമ്പോ വെച്ചാൽ എല്ലാവരും കയറിയിരിക്കും. പക്ഷെ പകുതി പേരായിരിക്കും അതിൽ ആഗ്രഹമുള്ളവര്, പകുതി പേര് എന്താണെന്ന് അറിയാൻ വേണ്ടിയിരിക്കുന്നവരായിരിക്കും. പക്ഷെ അവർക്കത് എന്താണെന്ന് മനസ്സിലാവുകയില്ല. കാരണം എന്താണ്, നമുക്ക് അതിന് കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. നമുക്കൊരു യോഗ്യത വേണം അല്ലെ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ. ഇപ്പൊ നമ്മൾ ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് മാത്രം വിശേഷപ്പെട്ടതാണ്, ഭഗവാന് മാത്രം ഉള്ളതാണ് ഭക്തി അല്ലെ. ഭഗവാൻ ഭക്തന്മാര്, ഭക്തി, ഈ ഭാഭ എന്ന് പറയുന്നത് ആർക്ക് മാത്രമാണ്? ഭഗവാന് മാത്രമുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഭഗവാൻ അവർക്കായിരിക്കും എന്ത് മനസ്സിലാക്കാൻ സാധിക്കുക? ഈ ഭക്തിയെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പൊ നമുക്കത് സാധിക്കുന്നത് നമ്മൾ ഭഗവാന് പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ്. അതുകൂടി നമുക്ക് മനസ്സിലാക്കാം. കാർത്തിക മാസത്തിൽ വന്നവരാണ് കുറെ അല്ലെ, നമ്മൾക്കറിയാം ക്ലാസ് തുടങ്ങി. അപ്പൊ നമ്മളിപ്പോ ഇതിലേക്ക് വന്ന് നിൽക്കുമ്പോ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ആ ഒരു രീതിയിൽ നമ്മൾ എടുക്കാം. ഇതേതാണ് നമുക്ക് ഇന്ന് രണ്ടാമത്തെ ഉപദേശമാണ് എടുക്കേണ്ടത്. ഇന്നലെ നമ്മൾ പറഞ്ഞത് ഒരു ഗുരുവിന് ഉണ്ടായിരിക്കേണ്ട യോഗ്യതകളെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഗുരുവിലൂടെയാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? നമുക്ക് ആ ഗുരു എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് ഗുരുവായിട്ട് വേണ്ടത്, എങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഗുരുവായിട്ട് തിരഞ്ഞെടുക്കണം എന്നൊക്കെ നമുക്ക് ഫസ്റ്റത്തെ ഉപദേശത്തിലൂടെ ഉപദേശാമൃതത്തില് രൂപഗോസ്വാമി പറഞ്ഞു തന്നു. ഇനി രണ്ടാമത്തെ ഉപദേശം എന്താണ് നമുക്ക് പറഞ്ഞിരുന്നത്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് രണ്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. നമുക്ക് ഭക്തി എന്താന്നൊക്കെ മനസ്സിലായി. ഇനി രണ്ടാമത്തെ ഉപദേശം വരുന്നത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. ഒന്നാമത്തത് നമ്മൾ പറഞ്ഞ ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ കണ്ടു. ഇനി നമുക്കൊരു ഭക്തിയെ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഭക്തി നശിച്ചു പോകാം, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് രണ്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. എന്താണെന്ന് പറയുന്നത്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. എന്താ പറയണത്? അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. ഇപ്പൊ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ അതൊക്കെയാണ് നമുക്ക് രണ്ടാമത്തെ ഉപദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? അത്യാഹാരം. അത്യാഹാരം എന്ന് വെച്ചാൽ എന്തായിരിക്കും? അമിതമായിട്ടുള്ള ആഹാരം, അമിതമായിട്ടുള്ള ഭക്ഷണം. പ്രയാസശ്ച, പ്രയാസം എന്ന് വെച്ചാല് അമിതമായ അധ്വാനം, കഠിനാധ്വാനത്തിനാണെന്ന് പറയുന്നത് പ്രയാസം. പ്രയാസപ്പെട്ട് ചെയ്തു എന്ന് പറയില്ല, നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുക. അപ്പൊ കഷ്ടപ്പെടാം, അതാണ് രണ്ടാമത്തത്. പ്രയാസശ്ച എന്ന് വെച്ചാൽ കഠിന പ്രയത്നം ചെയ്യുക. ഇതാണ് അത്യാഹാരം, അമിതമായ ഭക്ഷണം. പ്രയാസശ്ച കഠിനാധ്വാനം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള അധ്വാനം, കഠിനമായ
കഠിനാധ്വാനം അല്ലെങ്കിൽ അമിതമായ അധ്വാനം. പിന്നെ പ്രജൽപോ നിയമാഗ്രഹ. പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? പ്രജൽപ്പനങ്ങൾ എന്ന് കേട്ടിട്ടുണ്ട് അല്ലെ? പ്രജൽപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ. നമ്മൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. നമ്മൾ വാഗ്മയ തപസ്സിൽ പറയുന്നുണ്ട് അല്ലെ? നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ വാചാലനാവുക, അല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കുക. അതാണ് നമ്മൾ കഴിഞ്ഞതിൽ പറയുന്നത്. വാചോ വേഗം വാക്ക് നമ്മൾ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു. ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മള് വാചാലനാവണം, അല്ലാത്ത സമയത്ത് നമ്മൾ മൗനം പാലിക്കണം. അപ്പൊ പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? സംസാരം, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങള്. നിയമാഗ്രഹ എന്ന് വെച്ചാല് യമനിയമങ്ങള്. 4 യമനിയമങ്ങൾ നമുക്കറിയാം. ഓർമ്മയുണ്ടോ? നമ്മൾ ഇന്ന് പറഞ്ഞ 4 യമനിയമങ്ങള്? മത്സ്യം, മാംസം, മുട്ട ഒഴിവാക്കുക, പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക, ചൂതാട്ടം ഒഴിവാക്കുക, പിന്നെന്താണ് ഒരെണ്ണം കൂടി പറഞ്ഞത്? അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ അല്ലെ? ഇതാണ് 4 യമനിയമങ്ങൾ എന്ന് പറയുന്നത്. ഈ യമനിയമങ്ങളിലുള്ള ആസക്തി അത് ഒഴിവാക്കുക. അപ്പൊ ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്ന്, അത്യാഹാരം പാടില്ല. പിന്നെന്താണ്? അമിതമായ അധ്വാനം പാടില്ല, അമിതമായ സംസാരം പാടില്ല, യമനിയമങ്ങളിൽ നമുക്ക് ആസക്തി ഉണ്ടാകാൻ പാടില്ല. പിന്നെ ജനസംഘശ്ച ലൗല്യം ച. ജനസംഘം എന്ന് വെച്ചാല് ലൗകികമായിട്ടുള്ള ജനങ്ങളായിട്ടുള്ള കൂട്ടുകെട്ട്. ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുവരും എന്ന് പറഞ്ഞാല് ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഭക്തി ഇല്ലാത്തെന്ന് വെച്ചാല് നമുക്ക് 2 തരത്തിൽ പറയാം. ചിലപ്പോ നമ്മളെ വീട്ടിലെ സാഹചര്യം കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ പറ്റാതെ വരുന്നവരുണ്ടാവും. അവർക്ക് ഭക്തി ഇല്ലാതല്ല, അവർക്ക് ആഗ്രഹം ഇല്ലാതല്ല, പക്ഷെ അവരുടെ സാഹചര്യം കൊണ്ട് അവർക്കത് സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവർ എന്താണ്? ഭക്തന്മാരാണ്, പക്ഷെ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷെ ചിലവരുണ്ട് എന്താണ്? ചിലവര് ഇതൊക്കെ ഒരു എന്താ പറയാ പരിഹാസം പോലെ കാണുന്നവര്, ഇതിനൊക്കെ ഒരു തമാശയായിട്ട് കാണുന്നവര്, എന്ത് പറഞ്ഞാലും ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ ഒരു പുച്ഛത്തോടെ അല്ലെങ്കിൽ കളിയാക്കുന്ന രീതിയിലൊക്കെയുള്ള ആളുകൾ അല്ലെ? നമുക്ക് പലതരത്തിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ ഇതിനെ ഫുള്ള് നെഗറ്റീവായിട്ട് കാണുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടാവുമല്ലോ. അതാണ് നമ്മൾ പറഞ്ഞ ഏത്? ജനസംഘം. അങ്ങനത്തെ ആളുകളുമായിട്ടുള്ള കൂട്ടുകെട്ട് നമുക്ക് പാടില്ല. പിന്നെന്താണ്? ലൗല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, നമുക്കത് കിട്ടിയേ പറ്റൂ, അത് നടന്നേ പറ്റൂ എന്ന് പറയുന്ന അങ്ങനത്തെ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഇത് നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. ഈ 6 കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. എന്തൊക്കെ പറയണത്? അത്യാഹാരം, അമിതമായ ഭക്ഷണം, പിന്നെ അമിതമായ അധ്വാനം, പിന്നെ അമിതമായ സംസാരം, പിന്നെ യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, പിന്നെന്താണ്? ഭൗതികമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങള്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങള്. ഈ 6 കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അപ്പൊ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? അത്യാഹാരം, അമിതമായ ആഹാരം, അമിതമായ അധ്വാനം, അമിതമായ സംസാരങ്ങള്, യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, യമനിയമങ്ങളിലുള്ള ആസക്തി, പിന്നെ ഭൗതികമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങള്. ഇത്തരം കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. ഇതാണ് പറയണത്. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അത്യാഹാരം, അമിതമായ ആഹാരം, പ്രയാസശ്ച അമിതമായ അധ്വാനം, പ്രജൽപോ പിന്നെന്താണ് പറഞ്ഞത്? അമിതമായ സംസാരം, യമനിയമങ്ങളില് ആസക്തി, പിന്നെ ജനസംഘർഷ ഭൗതികമായ ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം തീവ്രമായ ആഗ്രഹങ്ങൾ. ഇത്തരം കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ ഈ ശ്ലോകത്തില് 2ാമത്തെ ഉപദേശത്തിൽ നമ്മൾ ഹരേ കൃഷ്ണ. മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഹരേ കൃഷ്ണ. അമിതമായ ഭക്ഷണം, അമിതമായ ആഹാരം, പിന്നെ കഠിനമായ പ്രയത്നം. ഒന്നെന്ന് പറഞ്ഞ എത്രയാണ്? അതൊന്ന് പറഞ്ഞ എന്നോട് ആദ്യം. ഒന്നെന്ന് പറഞ്ഞ എത്രയാ? ഒരാള് പറയാൻ പറഞ്ഞു കഴിഞ്ഞത് എല്ലാവർക്കും മനസ്സിലാൻ വേണ്ടി ഒരാളോട് പറയാൻ പറഞ്ഞത്. ഒരാള് പറഞ്ഞ, ഞാൻ പേര് വിളിക്കട്ടെ. അമിത ഭക്ഷണം, കഠിന പ്രയത്നം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ ഉള്ള ആസക്തി പാടില്ല. ഭക്തി ഇല്ലാത്തവരുമായി കൂട്ടുകെട്ട് പാടില്ല. തീവ്രമായ കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങള്, ആഗ്രഹം, കൂട്ടുകെട്ട്, ആഗ്രഹം.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. ഒരാള് പറഞ്ഞൊന്ന്, ഞാൻ പറഞ്ഞ പോലെ അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ, ഈ 6 കാര്യങ്ങൾ ഇല്ലാതെയാക്കണം. ഈ 6 കാര്യങ്ങള് എന്താണ്? ഈ 6 കാര്യങ്ങൾ എന്തിനുള്ളതാണ്? കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന 6 കാര്യങ്ങൾ. നശിച്ചു പോകുന്ന കാര്യങ്ങൾ, ഭക്തി നശിച്ചു പോകുന്ന, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങള്. ഒരാൾ വേറെ പറഞ്ഞ. അമിതമായ ഭക്ഷണം, അനാവശ്യമായ സംസാരം, അമിതമായ അധ്വാനം, യമനിയമങ്ങളിൽ ആസക്തി, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ ഭക്തിയെ നശിപ്പിച്ചു കളയുന്നു. ഭക്തിയെ നശിപ്പിച്ചു കളയുന്നു അല്ലെ. അപ്പൊ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, പിന്നെന്താണ് ആസക്തി, പിന്നെ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങള്. ഈ 6 കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നു. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. 6 കാര്യങ്ങള് ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ പഠിച്ചാൽ മതി. അത് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും പഠിക്കാനായിട്ട്. ഇതില് കുറച്ചും കൂടി വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് താഴെ പറയുന്ന 6 കാര്യങ്ങൾ അമിതമായി ഏർപ്പെടുന്നവരുടെ ഭക്തി നശിച്ചു പോകുന്നു. ആവശ്യത്തിലധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക, ദുർലഭങ്ങളായ വസ്തുക്കൾ, തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക, ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക, വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കുവാൻ നിവർത്തിയില്ലല്ലോ എന്നൊരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക, അഥവാ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക, കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായിട്ട് കൂട്ടുചേരുക, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. ഇതൊക്കെയാണ് എന്ത്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങള്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് തന്നെയാണ്. അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഒന്നുകൂടി പറയണോ? ഞാനിപ്പോ ഈ വായിച്ചത് മനസ്സിലായോ എല്ലാവർക്കും? അത് പറയണോ? വേണ്ട, മനസ്സിലായി. മനസ്സിലായി. ഇനി അടുത്തത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ നമ്മൾ കണ്ടു. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അതായത് അത്യാഹാരം, പ്രയാസം, അതായത് നമ്മളെ എന്താണ് അമിതമായ ഭക്ഷണം, പിന്നെ അമിതമായ അധ്വാനം, പിന്നെ എന്താണ് പറഞ്ഞത് നമ്മള്? പ്രജൽപ്പം, അമിതമായ സംസാരം, പിന്നെ നിയമാഗ്രഹ, എന്താ പറഞ്ഞത്? നമ്മളെ യമനിയമങ്ങളിൽ ആസക്തി, പിന്നെ ജനസംഘം, ഭൗതികമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ 6 കാര്യങ്ങൾ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഒഴിഞ്ഞു നിൽക്കണം, മാറി നിൽക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതാണ് പറഞ്ഞു വരുന്നത് നമുക്ക്. ഇനി ഭഗവാന്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് 3 തരത്തിലുള്ള ശക്തികളാണ് പറയുന്നത്. ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. 3 ശക്തികളാണ് ഭഗവാന്. ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാല് ആരാണ്? രാധാറാണി. രാധാറാണി. ബഹിരംഗ ശക്തി ആരാണ്? അതാരാണ്? ദുർഗാദേവി. ദുർഗാദേവി. തടസ്ഥ ശക്തിയോ? ജീവാത്മാക്കളാണ് തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. തടയായിട്ട് നിൽക്കുക, തടസ്ഥ ശക്തിയാണത്. എല്ലാ ജീവാത്മാക്കളും ചേർന്നതാണ് തടസ്ഥ ശക്തി. ഇവർ അന്തരംഗ ശക്തിക്കും ബഹിരംഗ ശക്തിയും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ഇപ്പൊ ജീവാത്മാക്കളാണ് എന്ത്? തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. 3 തരം ശക്തി: അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. ജീവാത്മാക്കള് ഭഗവാന്റെ തടസ്ഥ ശക്തി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് അന്തരംഗ ശക്തിക്കും ബഹിരംഗ ശക്തിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് എന്ത്?
ഈ പറഞ്ഞ തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. ജീവാത്മാക്കളാണ് ഭഗവാന്റെ തടസ്ഥ ശക്തിയായിട്ട് പറയുന്നത്. അന്തരംഗ ശക്തിക്ക് കീഴിലുള്ള ജീവാത്മാക്കൾ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാം, ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, നമ്മൾ മഹാത്മാക്കളെ സംരക്ഷിക്കുന്നത് ആരാണെന്ന് നമ്മൾ കണ്ടു, ഭഗവാന്റെ അന്തരംഗ ശക്തിയാണെന്ന് കണ്ടു. ഭൗതിക ലോകത്തിലുള്ളവരെ സംരക്ഷിക്കുന്നത് ആരാണ്, ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. അപ്പൊ നമ്മളൊക്കെ ആരുടെ സംരക്ഷണത്തിലാണ്, ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണോ? ഭഗവാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഭഗവാന്റെ ദേവിയുടെ നിയന്ത്രണത്തിലാണ് നമ്മളെല്ലാം. നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ കയറിയപ്പോ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും, അവിടെ ഭഗവാൻ പറയുന്നുണ്ട്, ദണ്ഡനത്തിലൂടെ നമ്മളെ ശരിയാക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? വായിച്ചതായിട്ട് അല്ലെ? ഭാഗവതത്തിൽ എന്താണ് പറഞ്ഞ? ഹരേ കൃഷ്ണ മാതാജി. ഭാഗവതത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ ഒരു അച്ഛനാണ്, ആ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഭഗവാൻ എന്താ പറഞ്ഞത്? ഇഷ്ടമില്ല, ശിക്ഷിക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ് ആര്? നമ്മള് ദുർഗാദേവിയെ. അപ്പൊ ദണ്ഡനത്തിലൂടെ അടിച്ചിട്ടാണ് നമ്മളെ നേരെയാക്കാൻ നോക്കണം. ആ കിട്ടുന്ന അടികളാണ് നമുക്ക് വരുന്ന ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ പല രീതിയിലും വരുന്നത്. നമ്മൾ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അപ്പൊ ദണ്ഡനത്തിലൂടെ നമ്മളെ നേരെയാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ അപ്പൊ ആരുടെ സംരക്ഷണത്തിലാണ്, അല്ലെങ്കിൽ ആരുടെ അധീനതയിലാണ്? ദുർഗാദേവിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ. അന്തരംഗ ശക്തിയുടെ കീഴിലുള്ള ജീവാത്മാക്കൾ എങ്ങനെയുള്ളവരാണ്? ഭക്തിയുടെ സേവനം ചെയ്യുന്നവർ, അതായത് മഹാത്മാക്കൾ എന്ന് പറയാം. ഭഗവാനെ മനസ്സിലാക്കി ആത്മീയമായിട്ട് മുന്നേറിയവരാണ് അന്തരംഗ ശക്തിയുടെ കീഴിലുള്ള ജീവാത്മാക്കൾ. അന്തരംഗ ശക്തി എവിടെയാണ്? ഭൗതിക ലോകത്തല്ല, ആത്മീയ ലോകത്തിലാണ് അല്ലെ? അപ്പൊ ആത്മീയ ലോകത്തിലേക്ക് കടക്കുന്നവരെ സംരക്ഷിക്കുന്നതാണ് ആര്? അന്തരംഗ ശക്തി. സങ്കുചിത ഹൃദയരല്ല, വിശാല ഹൃദയരെയാണ് മഹാത്മാക്കൾ എന്ന് വിവക്ഷിക്കുന്നത്. സങ്കുചിതരായ മനസ്സുകൾ, ദേശീയവാദം ഇത് നമ്മളിൽ ഇല്ലാത്തതാണ്. ഇവിടെ അത്ര ഉള്ളു. സങ്കുചിത ഹൃദയരല്ല, വിശാല ഹൃദയരാണ് എന്ന് പറയുന്നത് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. സങ്കുചിതമായ മനസ്സുകൾ, ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപകാരവാദം എന്നിങ്ങനെയുള്ള ഇസത്തിന്റെ പേര് പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നു. സങ്കുചിത ഹൃദയർ എന്താ ചെയ്യുന്നത്? അതുണ്ട് തോന്നുന്നു അല്ലെ. സങ്കുചിത ഹൃദയർ എന്താ ചെയ്യണത്? മനുഷ്യത്വവാദം, ഓരോ തത്വങ്ങളിൽ അടിസ്ഥാനപ്പെട്ട് പ്രവർത്തിക്കുന്നത് കുറെ ഇസങ്ങളുണ്ട് അല്ലെ. നമ്മൾ കമ്മ്യൂണിസം, സോഷ്യലിസം, അങ്ങനെ പറഞ്ഞ കുറെ ഇസങ്ങൾ ഉണ്ടല്ലോ. അതായത് ഒരു എന്തെങ്കിലും ഒരു സബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെ ആ ഇസത്തിന്റെ പേര് പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നവരാണ് ആര്? സങ്കുചിത മനസ്സുകളുള്ളവര്. പക്ഷെ വിശാല ഹൃദയരാണ് മഹാത്മാക്കളാകുന്നത്, അതായത് ആത്മീയ ലോകത്തിലേക്ക് പോകുന്നത്. ഈ സങ്കുചിത ഹൃദയർ എവിടെയായിരിക്കും? ഭൗതിക ലോകത്തിലായിരിക്കും. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാക്കപ്പെട്ട ജീവാത്മാക്കളുടെ ഏക പ്രവർത്തനം ഭഗവാന്റെ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുക എന്നതാണ്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ആര് ചെയ്യുന്നത്? ജീവാത്മാക്കള്. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ള ജീവാത്മാക്കൾ, അതായത് മഹാത്മാക്കളായിട്ടുള്ളവര്, അങ്ങനെയുള്ള അവര് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. മഹാത്മാവല്ലാത്തവരാണെങ്കിലോ സങ്കുചിതമായ ദുരാത്മാവ്, അങ്ങനെ അവികസിത ഹൃദയരായ ദുരാത്മാക്കൾ എപ്പോഴും ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള മഹാമായയുടെ നിയന്ത്രണത്തിലാണ്. അത് ആരുടെ നിയന്ത്രണത്തിലാണ്? മഹാമായയുടെ ആ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് ആര്? ഈ സങ്കുചിതരായിട്ടുള്ള അവികസിതരായിട്ടുള്ള ഹൃദയങ്ങളുള്ള ദുരാത്മാക്കൾ എന്ന് പറയാം. ഭൗതികതയിലുള്ള ജീവാത്മാക്കൾ അഥവാ മഹാമായയുടെ വിധേയത്തിൽ കഴിയുന്ന ഈ ജീവാത്മാക്കൾ ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം എന്നീ 3 തരം ക്ലേശങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്ന ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കാണ്? 3 തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ട് അവര്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. പഠിച്ചിട്ടുണ്ടോ അത്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? 3 തരത്തിലുള്ള ക്ലേശങ്ങൾ: ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. എന്തൊക്കെയാണത്? ആദി ദൈവികം എന്ന് പറയുമ്പോൾ അതായത് ദൈവങ്ങളെ സാധാരണ രീതിയിൽ പ്രകൃതിയിലുള്ള ദുരന്തങ്ങള്. ആദി ഭൗതികം എന്ന് പോകുന്ന, അതായത് പിന്നെ ഭൂകമ്പം, പ്രകൃതി ക്ഷോഭം മൂലം ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ് ആദി ഭൗതികം, ആധ്യാത്മികം, ആദി ദൈവികം. ആദി ഭൗതികം എന്ന് വെച്ചാല് ഭൗതിക പ്രപഞ്ചം കൊണ്ടുണ്ടാകുന്ന അല്ലെ? മറ്റുള്ളവർ നമ്മെ കുറ്റപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന
അതായത് ഭൗതിക നമ്മളെ ശാരീരികമായിട്ടുണ്ടാകുന്ന, അതായത് മറ്റുള്ള ജീവാത്മാക്കളെ മൂലം എന്താ പറയുന്നതിന് ശത്രുക്കള് മുഖേന അല്ലെ ഉണ്ടാകുന്ന ദോഷങ്ങള് ക്ലേശങ്ങളാണ് ദോഷങ്ങള് ഭൗതികം എന്ന് പറയുന്നത്. ആദി ദൈവികം എന്ന് പറയുന്നതോ ആ ദൈവം എന്ന് പറയുമ്പോ ഇപ്പൊ പിന്നെ പ്രകൃതിക്ഷോഭം, ഭൂകമ്പം അങ്ങനെ പോലെ ഉണ്ടാകുന്ന, അതായത് പ്രകൃതിയാൽ ദുരന്തങ്ങള്. ആധ്യാത്മികം എന്താണ്? നമ്മളായിട്ട് വരുത്തി വെക്കുന്ന ദുഃഖം. നമ്മളായിട്ട് വരുത്തി വെക്കുന്നതല്ലേ. ശാരീരികമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ദുഃഖങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെയാണ് ആധ്യാത്മികം. ഇപ്പൊ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്ന എവിടെയുള്ളവരാണ്? ഈ അതായത് മായയുടെ അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ വിധേയത്തിലുള്ളവരാണ്, കഴിയുന്നവർക്കാണ് ഇത്തരത്തിലുള്ള ക്ലേശങ്ങൾ. മാതാജി, ആ ക്ലേശങ്ങളുടെ ഒന്ന് വിവരിച്ചിരണം. മാതാജി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മാതാജി ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് നോക്കാം നമുക്ക് കേട്ടത്. അപ്പൊ 3 തരത്തിലുള്ള ക്ലേശങ്ങള് അത് എങ്ങനെ പറഞ്ഞത്? ദേവന്മാര് മുഖാന്തരം ഉണ്ടാകുന്ന പറയുന്നുണ്ട്. ഇനി അടുത്ത സ്ലൈഡിൽ വരുന്നുണ്ട് അത്. വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിങ്ങനെ ദേവന്മാര് മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറയുന്നു. ഇപ്പോ ദേവന്മാര് മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആദി ദൈവികം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ളവർക്കാണ് ഈ തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അല്ലാത്തവർക്ക്, ആത്മീയ ലോകത്തിലുള്ളവർക്ക് ഇത്തരത്തിലുള്ള ക്ലേശങ്ങളില്ല. എല്ലാതും അനുഭവിക്കുന്ന എവിടെയാണ്? ഭൗതിക ലോകത്തിൽ. അപ്പൊ ദേവന്മാര് മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറയുന്നു. പിന്നെ കൃമികീടാദികള്, വൈരികള്, മറ്റു ജീവികൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ഭൗതികം എന്ന് പറയുന്നു. അതായത് നമ്മളെ ശത്രുക്കൾ മുഖേനയോ മറ്റുള്ള കൃമികീടാദികള്, മറ്റുള്ള ജീവാത്മാക്കളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന തരത്തിലുള്ള ക്ലേശങ്ങളാണ് എന്ത്? ആദി ഭൗതികം എന്ന് പറയുന്നത്. ശാരീരികമായിട്ട് ഉണ്ടാകുന്ന നമുക്ക് ക്ലേശങ്ങൾ, അസുഖങ്ങളൊക്കെ എന്തിലാ വരുന്നത്? ആധ്യാത്മികത്തിൽ വരുന്നതാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉണ്ടാകുന്ന ക്ലേശങ്ങള് ആധ്യാത്മികം എന്ന് പറയുന്നത്. 3 തരത്തില് ക്ലേശങ്ങൾ പറയുന്നത്. ഈ ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം ആരും സംഭരിച്ചു വെക്കാൻ പാടില്ല. അപ്പൊ 3 തരത്തിലുള്ള ക്ലേശങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു. ഇനി നമ്മളോട് പറയുന്നത്, നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്, പ്രകൃതിയുടെ സ്വഭാവം അനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് നമുക്ക് ഭഗവാൻ പ്രകൃതിയിൽ തന്നിട്ടുണ്ട്, ഭഗവാൻ തന്നിട്ടുണ്ട്. നമ്മള് ഒരിക്കലും നമ്മുടെ ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം നമ്മൾ സംഭരിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഈ സരളമായ തത്വം അനുസരിച്ച് കഴിഞ്ഞാല് ശരീരം നിലനിർത്താൻ പ്രയാസം ഉണ്ടാവില്ല. നമ്മൾ അതനുസരിച്ച് പോവുകയാണെങ്കിൽ, നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സംഭരിക്കുക, വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ ശരീരം നിലനിർത്താനായിട്ട് യാതൊരു തരത്തിലുള്ള പ്രയാസം ഉണ്ടാവില്ല. അത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം നമുക്ക് പറയാം. ഒരു ചാക്കരി റോട്ടില് വീണ് കിടക്കാന്ന് വിചാരിക്കും. ഒരു ചാക്കരി തുറന്ന് റോട്ടിൽ പോയി. ഒരു പക്ഷി, 2 പക്ഷികൾ വന്ന എന്താ ചെയ്യാ? അത് ആ കൊക്കിൽ ഒതുങ്ങുന്നത് മാത്രം കൊത്തി കൊണ്ടുപോകും അല്ലെ? കൂടുതൽ കൊണ്ടുപോകോ? ഇല്ല. അതേ സ്ഥാനത്ത് വേറെ എന്തെങ്കിലും ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ കോഴിയോ അപ്പൊ അരി തിന്നാൻ പറ്റുന്ന എന്ത് മൃഗം വന്നാലും, എന്ത് പക്ഷി വന്നാലും, അല്ലെങ്കിൽ എന്ത് ജീവി വന്നാലും എന്താണ്, അതിന് കഴിക്കാൻ പറ്റുന്നത് മാത്രം കൊണ്ടുപോകും. നേരെ മറിച്ച് ഒരു മനുഷ്യനാണ് അവിടെ വരുന്നെങ്കിലോ ആ ചാക്കോട് കൂടി എടുത്തുകൊണ്ടുപോകും അല്ലേ? അങ്ങനെയല്ലേ ചെയ്യാ? അല്ലാന്നുണ്ടോ? ആരെങ്കിലും അഭിപ്രായം ഉണ്ടോ? റോട്ടിലുള്ളത് അടിച്ചു വാരി അതും കൊണ്ടു ചാക്കോടുകൂടി കൊണ്ടുപോകും. ഒരു മണി ബാക്കി ഉണ്ടാവില്ല. നമുക്കറിയാം. മണ്ണടക്കം അടിച്ചു വാരി ഉണ്ടാവും. അപ്പൊ അതെന്താണ് പറയണത്? നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം നമ്മൾ സംഭരിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ആ തത്വം നമ്മൾ അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ശരീരം നിലനിർത്താൻ നമുക്ക് പ്രയാസം ഉണ്ടാവില്ല എന്നാ പറയുന്നത്. ഈശോപനിഷത്തിൽ പഠിക്കാനുള്ളതാ, നമുക്കത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുക, അല്ലാത്തത് നമ്മൾ എന്ത് ചെയ്യണ്ട? നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അത് മാത്രം നമ്മൾ സ്വീകരിച്ചാൽ മതി, അതിൽ കൂടുതൽ നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതാണ് ഇവിടെ നമുക്ക് പറഞ്ഞത്. അതുകൊണ്ട് പറഞ്ഞത്, മൃഗപ്രപഞ്ചത്തിൽ ശാരീരികമോ സാമ്പത്തികമോ അവശ്യ വസ്തു ക്ഷാമപരമോ ആയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. അതിവിടെ പറഞ്ഞത് തന്നെയാണ്. അതായത് മൃഗങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവർക്ക് എന്താണ്, അവരെപ്പോഴും അവർക്ക് ആവശ്യമുള്ളത് മാത്രമേ അവർ സ്വീകരിക്കുള്ളൂ. നമ്മളെ പോലെ സൂക്ഷിച്ചു വെക്കുന്ന പണി അവർക്കില്ല. ഒരു ചാക്ക അരി തുറന്നു വെച്ചാൽ പക്ഷികൾ പറന്നു വന്ന് കുറച്ചരികൾ മാത്രം കൊത്തി തിന്ന് തിരിച്ചു പോകും.
ആ ചാക്ക് മനുഷ്യൻ കണ്ടാൽ വയറിൽ നിറയ്ക്കാവുന്നിടത്തോളം നിറച്ച് ബാക്കിയുള്ളത് സംഭരിച്ചു വെക്കും. ഇത് അത്യാഹാരമാണ്. ഇത് വിലക്കപ്പെട്ടിരിക്കുന്നു. ഇതെന്താണത്? അത്യാഹാരത്തിൽ വരുന്നതാണ്. അതിന് വിലക്കപ്പെട്ടിരിക്കുന്നതാണ് എന്ന് പറയാണ് ഇവിടെ. ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് ലോകത്തെമ്പാടുമുള്ള മാനവർക്ക് വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിന് പ്രയാസമില്ല. എന്നാൽ മനുഷ്യൻ ബുദ്ധിയെ ഭഗവത് ബോധ വികസനത്തിന് ഉപയോഗിക്കാതെ ആവശ്യമില്ലാത്തതും ദോഷകരവുമായ വസ്തു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നു. അപ്പൊ ഭഗവാന്റെ ആസൂത്രണം അനുസരിച്ച് എന്താണ്? നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടത് ഭഗവാൻ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ട, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ പാല്, ഈ പാല് നമുക്ക് എവിടെ നിന്നാ കിട്ടുന്നത്? പശുവിൽ നിന്നാണ് കിട്ടുന്നത്, അല്ലെ? പശു എന്നിട്ട് ആ പാല് കുടിക്കുന്നുണ്ടോ? പാല് നല്ല പോഷകാഹാരാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ പാല് കുടിക്കും. പശു പാലാണോ കുടിക്കുന്നത്? അല്ല. ആ പാല് നമുക്ക് തരും. പശു എന്താ കഴിക്കുന്നത്? ധാന്യങ്ങൾ അല്ലെങ്കിൽ പുല്ല് ഒക്കെയാണ് പശു കഴിക്കുന്നത്. പക്ഷെ ആ പാൽ ആർക്ക് തരും? നമുക്ക് തരും, അല്ലെ? അപ്പൊ പശു പുല്ല് കഴിക്കും, നമുക്ക് പാല് തരും. പശുവിന് ആ പാല് കുടിച്ചൂടെ? പാല്. പക്ഷെ എന്താണ് നമ്മൾ പറഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട് പാലിച്ചു പോകുന്നതാണ് ആര്? ഈ മൃഗങ്ങൾ എല്ലാവരും. അതായത് ഭഗവാന്റെ സൃഷ്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ 84 ലക്ഷം ജീവാത്മാക്കൾ എല്ലാവരും. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് തീരുമാനിച്ചിട്ടുണ്ട്? നമ്മളുടെ ഓരോരുത്തരുടെ വിഹിതങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് നമ്മളിപ്പോ ഒരു വീട്ടില് കുറെ ആളുകളുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിലെ അവിടുത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കുടുംബനാഥ എന്താ ചെയ്യാ? കുറെ പേരുണ്ടെങ്കിൽ ഭക്ഷണം എന്താ ചെയ്യുന്ന? കുറെ പ്ലേറ്റുകൾ നിരത്തിച്ചിട്ട് എല്ലാ പ്ലേറ്റിലേക്കും അളവനുസരിച്ച് ഇട്ടിട്ട് പോകും, അല്ലെ? എല്ലാവർക്കും വേണ്ടത് കറിയും ചോറും ഒക്കെ കറക്റ്റ് ആയിട്ട് ഇട്ടിട്ട് പോകും. എല്ലാവർക്കും അവരവരുടെ പ്ലേറ്റ് എടുത്തിട്ട് ഭക്ഷണം കഴിക്കാം. ആർക്കും കൂടുതലും ഇല്ല, ആർക്കും കുറവും ഇല്ല. അവർക്ക് ഓരോരുത്തർക്കും വേണ്ടത് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ ഇപ്പൊ നമുക്ക് മനുഷ്യർക്ക് എന്താണ് പറഞ്ഞിട്ടുള്ളത്? പാലും സസ്യങ്ങളും ഭക്ഷണവും പറഞ്ഞിട്ടുണ്ട്. മൃഗങ്ങൾക്ക് ഇപ്പൊ സിംഹത്തിന് എന്താണ്? സിംഹത്തിന് ആ രീതിയിലാണ് സിംഹത്തിന്റെ സൃഷ്ടി വന്നിട്ട് അതെന്താ കഴിക്കുന്നത്? മാംസാണ് കഴിക്കുന്നത്. ചില പക്ഷികൾ എന്താണ് കഴിക്കുന്നത്? ധാന്യങ്ങൾ കഴിക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അങ്ങനെ പക്ഷെ നമ്മൾ എന്താ ചെയ്യണത്? നമ്മുടെ ബുദ്ധി ഭഗവത് ബോധത്തിന് ഉപയോഗിക്കാതെ നമ്മൾ ആവശ്യമില്ലാത്തതും ദോഷകരമായിട്ടുള്ള സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ദുരുപയോഗപ്പെടുത്തുക ചെയ്യുന്നത്. നമുക്ക് കഴിക്കാൻ വന്ന സാധനങ്ങൾ കൂടാതെ നമ്മൾ എന്ത് ചെയ്യാണ്? ഇവരെയും പിടിച്ച് നമ്മൾ തിന്നാണ് ചെയ്യണത്. അപ്പൊ നമ്മൾ അവിടെ എന്ത് ചെയ്യാണ്? നിയമം തെറ്റിക്കുക ചെയ്യണം. ഭഗവാന്റെ പറഞ്ഞിരിക്കുന്ന ആ നിയമം നമ്മളവിടെ തെറ്റിക്കാണ് നമ്മൾ ചെയ്യുന്നത്. എളിയ ജീവിതം, ഉയർന്ന ചിന്ത എന്ന വ്യവസ്ഥ സ്വീകരിക്കുന്നതിന് സാമാന്യന ജനങ്ങൾ ഇന്നും വിമുഖരാണ്. അപ്പൊ ഇന്നും ജനങ്ങൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ജീവിതം നമുക്ക് എന്താ പറയാ ജീവിതം സ്വീകരിക്കാൻ തന്നെ വ്യവസ്ഥ സ്വീകരിക്കുന്നതിന് ജനങ്ങൾ ഇന്നും വിമുഖരായിട്ടുള്ളതാണ് പറയുന്നത്. അതാണ് അവരുടെ ഭാഗ്യ ദോഷ കലുഷമായ അവസ്ഥ. നമ്മുടെ ആ ദുഃഖങ്ങൾക്കും ഒക്കെ ഉണ്ടാവുന്ന കാരണം, നമ്മുടെ ഭാഗ്യമില്ലാത്തതിന്റെ കാരണം എന്താണ്? എളിയ ജീവിതം, ഉയർന്ന ചിന്ത, അത് നമ്മൾ സ്വീകരിക്കാത്തത്. മനുഷ്യ ജീവിതം ഈശ്വര പ്രാപ്തിക്കായിട്ടുള്ളതാണ്. ഉന്നതമായ അവസ്ഥ കരസ്ഥമാക്കുന്നതിനായി ഉന്നതമായ ബുദ്ധി സമ്പത്തു ദത്തമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവൻ വേദാനുശാസനങ്ങളെ അനുസരിക്കണം. ഉന്നതാധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിച്ചാൽ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങനെ തന്റെ ജീവിതത്തെ ശരിക്കും അർത്ഥവത്താക്കാനും അവന് സാധിക്കും. അപ്പൊ മനുഷ്യജീവിതം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഈശ്വരപ്രാപ്തിക്ക്, ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള, അല്ല, ഈശ്വരപ്രാപ്തിക്കാണ്. നമ്മുടെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. ആ അവസ്ഥ കരസ്ഥമാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? ബുദ്ധി സമ്പത്തും ദത്തമായിരിക്കും എന്ന് വിശ്വസിക്കുന്നവൻ എന്തനുസരിക്കണം? നമ്മൾ വേദങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ അനുസരിക്കണം. പിന്നെ ഉന്നത അധികാരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങള് സ്വീകരിക്കുക. അങ്ങനെ പരിപൂർണമായ അറിവിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ആ ജീവിതത്തെ അർത്ഥവത്താക്കി മാറ്റാനായിട്ട് സാധിക്കും. എപ്പോഴാണ് നമുക്ക് അർത്ഥവത്താവുന്നത്? സാക്ഷാത്കാരം നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ, ആ പരിപൂർണനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി സാധിക്കാം. നമുക്ക് പരിപൂർണത നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എന്തായി? അർത്ഥവത്തായി നമുക്ക് പറയാനായിട്ട് സാധിക്കും. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും ധർമ്മം, പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്. ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുകയോ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. അപ്പൊ എല്ലാ പ്രവർത്തികളും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? എല്ലാ പ്രവർത്തനങ്ങളും ധർമ്മം, പരമമായ മോചനത്തെ ലക്ഷ്യം. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളുടെയും ലക്ഷ്യം എന്താണ്? പരമമായ ധർമ്മം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് നമ്മൾ ചെയ്യുന്ന എല്ലാതും. പക്ഷെ നമ്മൾ എന്തുദ്ദേശിച്ചിട്ടല്ലത്? ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ല നമ്മൾ അത് ചെയ്യുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്?
പരമമായ മോചനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭാഗവതത്തിൽ പറയുന്ന ശ്ലോകമാണത്. ധർമ്മസ്യാഹിപവർഗസ്യ നാർത്ഥോ അർത്ഥായോപകൽപ്പതേ നാർത്ഥസ്യ ധർമ്മകൈന്ദസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഭാഗവതം 1-ാം സ്കന്ധം 2-ാം അധ്യായം 9-ാം ശ്ലോകത്തിൽ പറയുന്നതാണത്. അപ്പൊ നമ്മള് എല്ലാത്തിന്റെയും ലക്ഷ്യം എന്താണ്? എപ്പോഴും ആത്മീയമായിട്ടുള്ള മോചനം, പരമമായ മോചനം, ആത്മീയമായിട്ടുള്ള ലക്ഷ്യം പ്രാപിക്കുക, അതായത് ഭഗവാനെ പ്രാപിക്കുക, ഭൗതിക ലോകത്തു നിന്നുള്ള മോചനം. ആ പരമമായ മോചനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഇന്ദ്രിയ സന്ദർഭണത്തിന് വേണ്ടിയോ ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല. ധർമ്മസ്യാഹി അപവർഗസ്യ നാർത്ഥോ അർത്ഥായ കൽപ്പതേ. ഇപ്പൊ നമ്മൾ പറഞ്ഞ ശ്ലോകം ധർമാനുഷ്ഠാനം മോക്ഷം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ്. ഭക്ഷണം നേട്ടമാനമായുള്ളതല്ല. അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യം അനുഭവിച്ച് കൃഷ്ണാവബോധം നേടുന്നതാണ് യഥാർത്ഥ മതം നിർദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മള് എന്തിനാണ് നമ്മുടെ ലക്ഷ്യം? നമ്മള് ധർമ്മത്തെ അനുഷ്ഠിക്കാന്നുള്ളതാണ്, അല്ലാതെ ഭക്ഷണം നേടാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമുക്ക് ആവശ്യം വേണ്ടുന്ന, അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധം നേടാം. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ധർമ്മത്തില് നിർദ്ദേശിക്കുന്നത്. പ്രജൽപ്പം, ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ പ്രജൽപ്പം. പ്രജൽപ്പം എന്ന് വെച്ചാല് മിഥ്യയായിട്ടുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കി കൃഷ്ണാവബോധത്തെ കുറിച്ച് സംസാരിക്കുക. അതിനാണ് പ്രജൽപ്പം എന്ന് പറയുന്നത്. ജനസംഘം എന്ന് പറഞ്ഞാലോ കൃഷ്ണാവബോധത്തിൽ അഭിരുചി ഇല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, അല്ലെങ്കിൽ ഭഗവത് ഭക്തന്മാരോട് മാത്രം ഒന്നിച്ച് ഭഗവത് സേവനം നിർവഹിക്കുക. അതിനാണ് നമ്മള് ജനസംഘം എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ആളുകളുമായിട്ടുള്ള കൂട്ടുകെട്ട്, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ഉള്ള കൃഷ്ണാവബോധത്തിൽ അഭിരുചി ഇല്ലാത്തവരുമായിട്ടുള്ള കൂടാൻ പാടില്ല. ഭക്തന്മാരുമായിട്ടുള്ള സേവനം, ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകൂട്, ഇതൊക്കെയാണ് ജനസംഘം എന്ന് പറഞ്ഞാല് അർത്ഥാക്കുന്നത്. കൃഷ്ണാവബോധം ഒഴിച്ചു നിർത്തി ജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നതും സാമ്പത്തിക പുരോഗതിയെ കുറിച്ച് കർമ്മികൾ എഴുതുന്ന ഗ്രന്ഥങ്ങളും അത്യാഹാര വകുപ്പിലിടുന്നു. ഈ അത്യാഹാരം എന്ന് പറഞ്ഞാല് അമിതമായ ആഹാരം മാത്രമല്ല വരുന്നത്, കൃഷ്ണാവബോധം ഇല്ലാതെ, അതായത് ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ എന്താ പറയാ അതീന്ദ്രിയമായ കാര്യങ്ങൾ, അല്ലെ ഭഗവാനെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ എഴുതുന്നതും, സാമ്പത്തികമായ പുരോഗതി മാത്രമല്ല വരുന്നത്, എഴുതുന്ന ഗ്രന്ഥങ്ങള്, ഭഗവാനെ കുറിച്ച് എഴുതാത്ത ഗ്രന്ഥങ്ങള്, അതും എന്തില് വരും? ഈ അത്യാഹാരത്തിൽ വരുന്നതാണ്. കൃഷ്ണാവബോധത്തെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള അതായത് സാധാരണ മാസികകളും അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്തില് വരുന്നതാണ്? അത്യാഹാരത്തിൽ വരുന്നതാണ്. പിന്നെ ഭാവി തലമുറയ്ക്ക് അനുഭവിക്കാൻ കർമ്മികൾ കൂടുതൽ സമ്പത്തുണ്ടാക്കുന്ന ഇങ്ങനെ നിഷ്പ്രയോജനങ്ങളായ കാര്യങ്ങളിൽ മുഴുകി അവർ ജീവിതം വ്യർത്ഥമാക്കുന്നു. പിന്നെ രണ്ടാമത്തത്, നമ്മൾ കുറെ സമ്പത്ത് സൂക്ഷിച്ചു വെക്കുക, അല്ലെ? നമ്മുടെ മക്കൾക്ക്, അവരുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? കുറെ സമ്പാദിച്ച് സൂക്ഷിച്ചു വെക്കുക. അതൊക്കെ എന്തില് വരുന്നതാണ്? സമ്പത്തുണ്ടാക്കുന്നതൊക്കെ ഈ ഭാവി തലമുറ കൂടുതൽ സമ്പത്ത് നിഷ്പ്രയോജന കാര്യങ്ങളിൽ മുഴുകിയിട്ട് അവർ ജീവിതം വ്യർത്ഥമാക്കുക. ഇതൊക്കെ നമ്മൾ എന്തിൽ പറയും? അത്യാഹാരത്തിൽ. നമ്മൾ കൂടുതൽ കൂട്ടിവെക്കാന്ന് പറയില്ലേ, അതൊക്കെ ഇതിൽ തന്നെ വരുന്നതാണെന്ന് പറയാം. കൃഷ്ണാവബോധ വികസനത്തിന് മദ്യപാനം, ചൂതാട്ടം, അവിഹിത ലൈംഗിക വീഴ്ച, മാംസഭോജനം തുടങ്ങിയ ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. ഈ പറഞ്ഞ 4 കാര്യങ്ങൾ, യമനിയമങ്ങൾ നമ്മൾ പാലിക്കണം. ഇതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറേണ്ടതാണ്. മായാവാദികളും ഭുക്തികാമികളും മുക്തികാമികളും സിദ്ധികാമികളും അത്യാഹാരികളാണ്, ഇവരോട് കൂട്ടുകൂടരുത്. ഇനി മായാവാദികളോട് കൂടാൻ പാടില്ല. പിന്നെ ഭുക്തി, മുക്തി, സിദ്ധി 3 പറഞ്ഞ് മായാവാദികളോട് കൂടാൻ പാടില്ല. പിന്നെ ഭുക്തികാമികളോട് സിദ്ധികാമികളോട് അവരോട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൂട്ടുകൂടാൻ പാടില്ല. അവരൊക്കെ അത്യാഹാരികളാണെന്ന് പറഞ്ഞത്. ഇതില് മായാവാദികൾ എന്ന് വെച്ചാൽ എന്താണ്? മായാവാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ കുറിച്ച്, ഭഗവാൻ ഒരു രൂപമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടര്. ഭുക്തികാമികൾ എന്ന് പറഞ്ഞാലോ ഭൗതികമായിട്ടുള്ള സുഖങ്ങളിൽ താല്പര്യമുള്ളവരെയാണ് നമ്മൾ എന്ത് പറയാ? ഭുക്തികാമികൾ. അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഭൗതിക സുഖങ്ങളിൽ താല്പര്യമുള്ളവരെ ഭുക്തികാമികൾ എന്ന് പറയും. മുക്തികാമികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുക്തി ആഗ്രഹിക്കുന്നവര് മുക്തികാമികള്. സിദ്ധികാമികൾ എന്ന് പറഞ്ഞാലോ സിദ്ധി ആഗ്രഹിക്കുന്നവര് സിദ്ധികാമികൾ എന്ന് പറയും. ഇവരെ നമുക്ക് എന്ത് പറയാം? അത്യാഹാരികളാണെന്ന് പറയാം. ഇങ്ങനെയുള്ളവരോടും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൂട്ടുകൂടാനായിട്ട് പാടില്ല. ഒരു കൂട്ടര് മുക്തി ആഗ്രഹിക്കുന്നു, ഒരു കൂട്ടര് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്, താല്പര്യം, ഒരു കൂട്ടര് സിദ്ധികാമി, അതായത് സിദ്ധികൾ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ളവരോട് നമ്മൾ കൂട്ടുകൂടിയാല് നമ്മള് എന്താവും? ഡൈവേർട്ടായി പോകണം, നമ്മൾ വഴി മാറി പോകും. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരായിട്ടൊന്നും കൂട്ടുകൂടാനായിട്ട് പാടില്ല. അത്യാഹാരത്തെ കുറിച്ച് ശ്രീല രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചത് കൊണ്ടാണ് ക്യാപിറ്റലിസ്റ്റ്
രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം നടന്നു വരുന്നത്. എല്ലാ സമ്പത്തും ഭഗവാന്റേതാണ്. അവയെ ഭഗവാന്റെ ഭരണത്തിന് വേണ്ടി വിധേയമാക്കിയാൽ സാമ്പത്തിക പ്രശ്നത്തിനും സമാധാനം കാണാനാകും. അപ്പോ എല്ലാം ഭഗവാന്റെ ആണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീർന്നു. അപ്പൊ ഈ അത്യാഹാരത്തെ കുറിച്ച് രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് അവഗണിച്ചത് കൊണ്ടാണ് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങളൊക്കെ നടന്നു വരുന്നത്. എല്ലാം ഭഗവാന്റെ ആണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, പ്രശ്നമില്ല. അവിടെ അല്ല, എല്ലാതും ഭഗവാന്റെ ആണെങ്കിൽ പിന്നെ അവിടെ ഒരു പ്രശ്നമില്ല, എല്ലാം സമാധാനമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈശോപനിഷത്തിൽ പറയുന്നു, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് അവനവന് മാത്രം നീക്കി വെക്കപ്പെട്ടതല്ല. ഈശ്വരനിൽ വിശ്വാസമില്ലാത്തയാൽ ലൗകിക സമ്പത്ത് വർദ്ധിപ്പിക്കാനായി ക്യാപിറ്റലിസം, കമ്മ്യൂണിസം എന്നിങ്ങനെ സമ്പ്രദായങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ ഈശോപനിഷത്തിൽ പറയുന്നത് എന്താണ്? ഈ എല്ലാതും, ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. ഭഗവാൻ മാത്രമാണ് അതിന്റെ ഒക്കെ അവകാശി അല്ലെങ്കിൽ അധികാരി. അത് ഓരോരുത്തർക്കും അവനവന് നീക്കിപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് നമുക്ക് സ്വീകരിക്കേണ്ടതില്ല എന്നാണ് ഇതിൽ പറയുന്നത്, ഈശോപനിഷത്തില് പറയുന്നത്. അതായത് ഈശോപനിഷത്തിൽ പറയുന്നത് ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭൂഞ്ചീത മാം കൃതാഗസ്യ സിദ്ധനം. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരും തനിക്ക് അത്യാവശ്യം വേണ്ടത് മാത്രം, അതായത് അവനവന് നീക്കി വെക്കപ്പെട്ടത് മാത്രം സ്വീകരിക്കണം. മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല. അതാണ് എന്ത് പറയുന്നത്, ഈശോപനിഷത്തിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്കിവിടെ ജീവിക്കാനായിട്ട് സാധിക്കും. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്കൊരു മാതൃകാ സമൂഹം സ്ഥാപിക്കാൻ കൂടി പറ്റും. കാരണം എല്ലാവരും അവരവർക്ക് വേണ്ടത് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ, മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവരുടെ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ എന്താണ്, നമുക്കൊരു മാതൃകാ സമൂഹം നമുക്കിവിടെ സൃഷ്ടിക്കാനായിട്ട്, സ്ഥാപിക്കാനായിട്ട് പറ്റും. അത്യാഹാരം ഉപേക്ഷിച്ചാൽ മനുഷ്യരും മൃഗവും കമ്മ്യൂണിസ്റ്റും ക്യാപിറ്റലിസ്റ്റും തമ്മിലുള്ള ശത്രുത നിലയ്ക്കും. രാഷ്ട്രീയമായ ദുർവ്യവസ്ഥയും അസ്ഥിരതയും ഇല്ലാതാകും. അപ്പൊ അത്യാഹാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാല് മനുഷ്യന്മാരും മൃഗങ്ങളും കമ്മ്യൂണിസ്റ്റും ക്യാപിറ്റലിസ്റ്റും ഒക്കെ തമ്മിലുള്ള ശത്രുതയും രാഷ്ട്രീയമായിട്ടുള്ള ദുർവ്യവസ്ഥയും അസ്ഥിരതയൊക്കെ ഇല്ലാതാകും. ബുദ്ധിയുള്ള മനുഷ്യൻ ഈ 6 ഭക്തിമാർഗങ്ങളെ, പ്രതിബന്ധങ്ങളെ തട്ടി നീക്കണം. അതിന് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കണം. ബുദ്ധിയുള്ളവരെന്ത് ചെയ്യും? ഈ 6 കാര്യങ്ങൾ, അതായത് കൃഷ്ണാവബോധത്തില് പൂർണ്ണ മനസ്സോടെ ശരണം പ്രാപിക്കും. അങ്ങനെയുള്ളവർക്ക് ഇതിൽ നിന്നും മോചനം കിട്ടും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇത് കുറച്ചൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളവരാണ്, നമുക്ക് മനസ്സിലാവുണ്ടാവും. കുറെയൊക്കെ നമുക്ക് മനസ്സിലാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ടത് ഇതിൽ മനസ്സിലാക്കി വെക്കുക, പഠിക്കേണ്ട അതൊന്നും കേട്ടോ. പഠിച്ച് മനസ്സിലാക്കി വെച്ചാൽ മതി. പഠിക്കേണ്ടത് നമ്മൾ ആ ഉപദേശങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത് ഇതില്. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന 6 കാര്യങ്ങൾ എന്തൊക്കെയാണ്? അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, മോശമായ സംസാരം, യമനിയമശക്തി, കൂട്ടൽ, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ. 6 കാര്യങ്ങളാണ് ഭക്തിയെ നശിപ്പിക്കുന്നത്. ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? അത്യാഹാരം, ജൽപോ നിയമാഗ്രഹ, ജനസംഘശ്ച ലൗല്യം ച ഷഡ്വിൽ ഭക്തിർ വിനശ്യതി. അല്ലെ? അതായത് അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിലുള്ള ആസക്തി, പിന്നെ ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ് എന്നാണ് നമ്മള് 2ാമത്തെ ഉപദേശത്തില് കാണുന്നത്. ഭഗവാന്റെ 3 ശക്തികൾ ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. അതാണ് ഭഗവാന്റെ 3 ശക്തികള്. 3 തരം ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? അല്ല, അതിന് മുന്നുണ്ടല്ലോ. ഒരു മഹാത്മാവ്, ഒരാളെ മഹാത്മാവ് എന്ന് വിളിക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? പരമപുരുഷനായ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോ. അതായത് മഹാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതീന്ദ്രിയമായ. അപ്പൊ എന്താ പറയാ, നമുക്ക് ഏതൊരു സമയവും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയെ മഹാത്മാവ് എന്ന് പറയാം. നമുക്ക് ഭഗവാന് വേണ്ടി മാത്രം സേവനം ചെയ്യുന്ന വ്യക്തി. അപ്പൊ മഹാത്മാവ് എന്ന് വെച്ചിട്ട് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? മഹാത്മാവ് എന്ന് പറയാനായിട്ട് സാധിക്കും.
മൂന്ന് വിധം ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. മൂന്ന് വിധം ക്ലേശങ്ങള് ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. പ്രജൽപ്പം, പ്രജൽപ്പം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്? എളിയ ജീവിതം, അനാവശ്യ സംസാരം, അമിതമായിട്ടുള്ള അനാവശ്യമായ സംസാരം, അതിനാണ് പ്രജൽപ്പം എന്ന് പറയുന്നത്. സംഭാഷണം ഒഴിവാക്കി മറ്റുള്ളവരോട് കൃഷ്ണാമ്പുത്തോട്ടി സംസാരിക്കുക. അനാവശ്യമായ സംസാരമാണ് പ്രജൽപ്പം എന്ന് പറയുന്നത്. ജനസംഘം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, അല്ലെ? ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ടാണെന്ന് ജനസംഘം എന്ന് പറഞ്ഞാൽ അതെ, അതാണ് എന്ത് പറയുന്നത്? ജനസംഘം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി അടുത്തത് ഒരു ഏഴാമത്തെ ലാസ്റ്റ് പറയാ. ഈശോപനിഷത്തിലെ പ്രഥമ മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് അവനവനുള്ളത് മാത്രം എടുക്കുക. ആവശ്യമുള്ളത് എടുത്തിട്ട് മനുഷ്യർ മറ്റുള്ളവരുടെ സ്വത്ത്. അതായത് ഈ പറയുന്നത് ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭൂഞ്ചിത മാമൃത കസ്യ സിദ്ധനം. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥ, ചലിക്കുന്നതും ചലിക്കാത്തതും സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിൽ. ഭഗവാൻ ഓരോരുത്തർക്കും എന്ത് ചെയ്തിട്ടുണ്ട്? അവരവർക്ക് വേണ്ട വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ആ വിഹിതം മാത്രം നമ്മൾ സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കാൻ പാടില്ല എന്നാണ് എന്തിൽ പറയുന്നത്? ഈശോപനിഷത്തിൽ 1-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതായത് ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എല്ലാതും. നമ്മൾ എന്ത് ചെയ്യണം? ഓരോരുത്തർക്കും നീക്കി വെച്ചത് മാത്രം നമ്മൾ സ്വീകരിക്കണം. മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് പറഞ്ഞിരിക്കുന്നത് പാലും സസ്യവും ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്തും കഴിക്കും, മാംസവും കഴിക്കും. അത് പറഞ്ഞിരിക്കുന്നത് ഈശോപനിഷത്ത്. അത് നമ്മളടുത്ത് പഠിക്കാൻ പോണത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത ബുക്ക് നമ്മൾ അതാണ്, അതിൽ നമ്മൾ പഠിക്കും. ഞാൻ എഴുതി മതകിൽ ഇതാണ് ഈശോപനിഷത്ത്. ഈശോപനിഷത്ത്. എപ്പോഴാണ് ഒരു മാതൃകാ സമൂഹം സ്ഥാപിക്കുന്നത്? ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കാണ് എങ്കിൽ നമുക്ക് ഒരു മാതൃകാ സമൂഹം സ്ഥാപിക്കാനായിട്ട് സാധിക്കും. അതായത് ഈ പറഞ്ഞ രീതിയിൽ നമ്മളിപ്പോ ഈശോപനിഷത്തിൽ 1-ാമത്തെ മന്ത്രത്തിൽ പറയുന്ന രീതിയിൽ ആണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഒരു മാതൃകാ സമൂഹം സ്ഥാപിക്കാനായിട്ട് സാധിക്കും. അതാണ്. ഇനി ഒരെണ്ണം വിട്ടുണ്ടായിരുന്നല്ലോ. ഒരു സത്യസന്ധനും ബുദ്ധിയുള്ളവനുമായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് പെരുമാറുന്നത്? $100 ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുക. ഒരു $100 ബില്ല് അത് വഴിയിൽ കിടക്കാണ്. അപ്പൊ 3 വ്യക്തികൾ. അപ്പൊ ആദ്യത്തെ വ്യക്തി എന്ത് ചെയ്യും? വഴിയിൽ കിടക്കാണ്, $100 ഒരു ബില്ല് വഴിയിൽ കിടക്കണം. ആദ്യത്തെ വ്യക്തി ആ ബില്ല് എടുത്തിട്ട് എന്ത് ചെയ്യും? അത് പോക്കറ്റിൽ ഇട്ടിട്ട് പോകും. ആ ബില്ലെടുത്ത് പോക്കറ്റിലിട്ട് പോകും. അപ്പൊ ആ വ്യക്തി ആരല്ല? സത്യസന്ധനല്ല, അല്ലെ? ആ വ്യക്തി എന്താ ചെയ്തത്? അത് എടുത്ത് അത് പോക്കറ്റിലിട്ട് പോയി. രണ്ടാമത്തെ വ്യക്തി, അതിലെ വന്ന രണ്ടാമത്തെ വ്യക്തി എന്ത് ചെയ്യും? ആ ബില്ല് കണ്ടപ്പോ ഇത് അന്യരുടെ മുതൽ തനിക്ക് അർഹിക്കാൻ പാടില്ല, തനിക്ക് അതിനുള്ള യോഗ്യത ഇല്ല, തനിക്ക് അത് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ തന്നെ ഇട്ടു പോകും. രണ്ടാമത്തെ ആൾ എന്താ ചെയ്യുന്നത്? ഒന്നാമത്തെ ആൾ അത് എടുത്ത് പോക്കറ്റിൽ വെച്ച് പോയി. അപ്പൊ അയാൾ സത്യസന്ധനല്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ വ്യക്തി എന്ത് ചെയ്തു? അത് എടുത്തില്ല, ഒന്നും ചെയ്തില്ല, അത് അവിടെ തന്നെ ഇട്ടു പോയി. അപ്പൊ അയാള് ചെയ്തത് നല്ല കാര്യമാണോ? അപ്പൊ എന്താ സംഭവിക്കുന്നത്? ആ ബില്ലിന്റെ ശരിക്കുള്ള ഉപയോഗം അവിടെ നടന്നില്ല, അല്ലെ? അവിടെ അതിന്റെ ഉപയോഗം നടന്നില്ല, അതവിടെ കെടുക്കാണ്. കാരണം അത് ചിലപ്പോ നശിച്ചു പോകും, അങ്ങനെ സംഭവിക്കും. രണ്ടാമത്തെ ആളും ചെയ്തത് എന്തല്ല? ശരിയായിട്ടുള്ള ഉപയോഗം അവിടെ നടന്നില്ല. മൂന്നാമത്തെ വ്യക്തി വരുമ്പോ എന്താണ്? ആ ബില്ലെടുത്ത് അതിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് അത് അയാളെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്ത് നടക്കാണ്? ശരിയായ ഒരു ഉപയോഗം അവിടെ നടക്കണം. മൂന്നാമത്തെ വ്യക്തി എന്താ ചെയ്യണത്? അത് കണ്ടു, എടുത്തു. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഉടമസ്ഥൻ ആരാണോ ആ വ്യക്തിയെ കണ്ടുപിടിച്ച് അത് കൊടുക്കുക. അപ്പൊ അതവിടെ മോഷ്ടിക്കുന്നില്ല, അതിനെ ചെലവാക്കുന്നില്ല, അതിനെ അവഗണിക്കുന്നില്ല. അതപ്പോ എന്താണ്? ശരിയായ രീതിയിലുള്ള ഉപയോഗം നടത്തുന്നത് ആരാണ്? മൂന്നാമത്തെ വ്യക്തിയാണ്. അപ്പൊ അതാണ് അവിടെ $100 ഉദാഹരണം പറയുന്നത്. അതായത് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നമുക്ക് അന്യരുടെ മുതൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറി നിൽക്കുകയല്ല വേണ്ട. നമ്മൾ വേണ്ട, പക്ഷെ നമ്മളവിടെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കണം. അത് മനുഷ്യർക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ഒരു കഴിവാണ്, അല്ലെ? നമുക്ക് വിവേചിച്ചറിയാനുള്ള ഒരു ബുദ്ധിയുണ്ട്. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ ഓരോ സന്ദർഭത്തിലും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ശരിയായ രീതിയിൽ നമ്മൾ ചെയ്യണം എന്നാണ് നമുക്ക് അതിൽ നിന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു പാഠം. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും